നമസ്കാരം ഇൻസ്റ്റാളിലേക്ക് സ്വാഗതം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ജമ്മു കാശ്മീരിലെത്തിയത് വലിയൊരു വാർത്തയായി മാറിയിട്ടുണ്ടായിരുന്നു മുൻപത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ജമ്മു കാശ്മീരിൽ ഇത്തരമൊരു പദയാത്ര നടത്താൻ സാധിക്കുമോ എന്ന ചോദ്യം ബിജെപി നേതാക്കൾ തന്നെ കോൺഗ്രസ് നേതാക്കളോട് ഉയർത്തിയിരുന്നു അത്രയധികം സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായി ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട് പക്ഷേ അതിനിടയിൽ ഇപ്പോൾ നടന്ന ഭാരത് ജോഡോ യാത്ര വളരെ പെട്ടെന്ന് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു സുരക്ഷാ ഭീഷണി തന്നെയാണ് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ യാത്ര നിർത്തിവെച്ചിരിക്കുന്നത് ജമ്മു കാശ്മീരിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് താൽക്കാലികമായി ഈ യാത്ര നിർത്തിവെച്ചിരിക്കുന്നത് ഇന്ന് രാവിലെ പുനരാരംഭിച്ച യാത്ര 20 കിലോമീറ്ററാണ് പിന്നിടേണ്ടിയിരുന്നത് പക്ഷേ 1 കിലോമീറ്റർ താണ്ടിയപ്പോൾ തന്നെ ഈ യാത്ര അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണ് അവർക്കുണ്ടായത് ശ്രീനഗറിലേക്കുള്ള വഴിയിൽ ബെനിഹാൽ തുരങ്കം പിന്നിട്ടതിനു ശേഷം വൻ ജനക്കൂട്ടം ഈ യാത്രയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു ഏകദേശം അരമണിക്കൂറോളം രാഹുൽ ഗാന്ധിക്ക് അനങ്ങാൻ പോലും സാധിച്ചില്ലെന്നും തുടർന്ന് രാഹുലിനെ സുരക്ഷാ വാഹനത്തിൽ കയറ്റിയ ശേഷം ഇന്നത്തേക്കുള്ള യാത്ര അവസാനിപ്പിക്കുകയായിരുന്നു ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിൽ കയറ്റിയ ശേഷമായിരുന്നു രാഹുൽ ഗാന്ധിയെ സുരക്ഷിതനാക്കി മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റിയത് നിയന്ത്രിക്കാനുള്ള മതിയായ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് യാത്ര നിർത്തിവെക്കേണ്ടി വന്നത് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഒമർ അബ്ദുള്ളയും ബെനിഹാലിൽ യാത്രയ്ക്കൊപ്പം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച ഉച്ചയോടെ യാത്ര കശ്മീർ താഴ്വരയിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പായി തന്നെയാണ് ബെനിഹാലിൽ വെച്ച് ഇത് നിർത്തിവെക്കേണ്ടി വന്നത് ഇതോടെ രാഹുൽ ഗാന്ധിയെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടായി ഇനി സുരക്ഷ ഉറപ്പാക്കിയ ശേഷം മാത്രമേ യാത്ര പുനരാരംഭിക്കൂവെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ വളരെ കുപിതരായി തന്നെയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത് യാത്ര തുടരാൻ രാഹുൽ ഗാന്ധി ആഗ്രഹിച്ചാൽ പോലും ഞങ്ങളത് അനുവദിക്കില്ല എന്നും ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയതിനു ശേഷം മാത്രമേ ഇനി യാത്ര പുനരാരംഭിക്കൂവെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇരുവർക്കും സുരക്ഷ നൽകുന്നതിൽ വലിയ വീഴ്ച തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിരിക്കുന്നത് AICC ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഇതേക്കുറിച്ചുള്ള ഗുരുതരമായ വിഷയങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ജീവൻ വെച്ച് കളിക്കുന്നു എന്നുള്ള കുറ്റപ്പെടുത്തലാണ് വേണുഗോപാൽ ഉയർത്തിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനെതിരെ നിശിതമായ വിമർശനവും അദ്ദേഹം ഇതോടൊപ്പം തന്നെ ഉയർത്തിയിട്ടുണ്ട് ഭാരത് ജോഡോ യാത്ര നിർത്തിയത് ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്തൊരു കാരണത്താലാണെന്നും രാഹുൽ ഗാന്ധിയും പ്രതികരിച്ചിട്ടുണ്ട് താൽക്കാലികമായി നിർത്തിയെങ്കിൽ പോലും യാത്രയുമായി മുന്നോട്ട് പോകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പെട്ടെന്നുള്ള പിൻവാങ്ങൽ ഗുരുതരമായൊരു വീഴ്ചയായും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട് ജമ്മു കാശ്മീർ ഭരണകൂടം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അങ്ങേയറ്റം പരാജയപ്പെട്ടിരിക്കുന്നുവെന്നാണ് കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ആരോപിച്ചിരിക്കുന്നത് അതേസമയം സുരക്ഷാ പാളിച്ചകൾ കാരണം ഭാരത് ജോഡോ യാത്രയുടെ ഇന്നത്തെ യാത്ര നിർത്തേണ്ടി വന്നെന്ന് രാഹുൽ ഗാന്ധി വാർത്താസമ്മേളനം വിളിച്ച് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട് കശ്മീരിലേക്ക് യാത്ര നീങ്ങാനിരിക്കെ നിർത്തിവെച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിലാണ് രാഹുലും ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് CRPFനെ മുന്നറിയിപ്പില്ലാതെ പിൻവലിക്കുകയായിരുന്നു കേന്ദ്രം എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട് തന്റെയും തന്റെ ഒപ്പമുള്ളവരുടെ സുരക്ഷയ്ക്കും വെല്ലുവിളി ഉയർത്തുകയാണ് ഇപ്പോഴുണ്ടായത് എന്തുകൊണ്ടാണ് ഇതിപ്പോൾ സംഭവിച്ചത് എന്നുള്ള കാര്യം തനിക്ക് വ്യക്തമായി അറിയില്ല യാത്ര തുടരരുത് എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും നിർദ്ദേശിച്ചിരിക്കുന്നത് നാളെയും മറ്റന്നാളും ഇതേ പിഴവ് ആവർത്തിക്കില്ല എന്നുള്ള പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്നും രാഹുൽ ഗാന്ധി തന്നെ വിശദീകരിച്ചിട്ടുണ്ട് അതേസമയം നേരത്തെയും ഇത്തരത്തിൽ സമാനമായ ചില സംഭവങ്ങൾ ആവർത്തിച്ചു എന്നുള്ള പരാതി കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് രാഹുലിനെതിരെ നേരത്തെ പരാതി ഉന്നയിച്ച് CRPF രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്ക് മതിയായ സുരക്ഷ ലഭിക്കുന്നില്ല എന്നുള്ള കോൺഗ്രസിന്റെ പരാതിയിലായിരുന്നു അന്ന് CRPF മറുപടി നൽകിയത് നിരവധി തവണ തങ്ങളുടെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി യാത്ര നടത്തിയെന്നാണ് CRPF വ്യക്തമാക്കിയിരിക്കുന്നത് Z+ കാറ്റഗറി സുരക്ഷയുള്ള രാഷ്ട്രീയ നേതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധി ഇതിന്റെ ചുമതലയുള്ളത് CRPFനുമാണ് രാഹുൽ ഗാന്ധി പലതവണ നിർദ്ദേശങ്ങൾ മറികടക്കുകയും പ്രോട്ടോകോൾ ലംഘിക്കുകയും ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഓരോ തവണ ഇത് സംഭവിക്കുമ്പോഴും അദ്ദേഹത്തെ നേരിട്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് CRPF ആണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത് കൃത്യമായ കണക്കുകളും അവർ നൽകിയിട്ടുണ്ട് 113 തവണയാണ് രാഹുൽ ഗാന്ധി ഈ യാത്രയ്ക്കിടയിൽ പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്ന് CRPF ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട് 2020 മുതൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രോട്ടോകോൾ ലംഘനങ്ങളുടെ കണക്ക് 113 അവർ അക്കമിട്ട് നിരത്തുകയാണ് ഭാരത് ജോഡോ യാത്ര ഡൽഹിയിൽ പര്യടനം നടത്തിയ സമയത്ത് രാഹുൽ ഗാന്ധി പലതവണ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാതെ മുന്നോട്ട് പോയിട്ടുണ്ട് ഇത് പ്രത്യേക പരിഗണനയ്ക്കെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ട എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും നേരത്തെ തന്നെ ഒരുക്കിയെന്നാണ് കേന്ദ്രസേനയും വ്യക്തമാക്കുന്നത് അതെല്ലാം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിയാണ് തങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് രാഹുൽ ഗാന്ധിയുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ സന്ദർശന സമയത്ത് സംസ്ഥാന പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഏജൻസികളുടെയും സഹകരണത്തോടെ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ടെന്നും CRPF പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പരാമർശിക്കുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്കിടയിൽ കാര്യമായ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായെന്ന് കോൺഗ്രസ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഒരു പരാതിയും സമർപ്പിച്ചിരുന്നു ഒരു ദിവസത്തിന് ശേഷമാണ് CRPF ഈ വിഷയത്തിൽ
വിശദീകരണവുമായി രംഗത്ത് വന്നത്. ഡൽഹിയിൽ സുരക്ഷാ സേനയ്ക്ക് കാര്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധിയുടെയും ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്ന മറ്റുള്ളവരുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. കോൺഗ്രസിന് തങ്ങളുടെ മുതിർന്ന നേതാക്കളും മുൻ പ്രധാനമന്ത്രിമാരുമായിരുന്ന ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും നഷ്ടമായത് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ACC ജനറൽ സെക്രട്ടറി കൂടിയായ KC വേണുഗോപാൽ അമിത്ഷായ്ക്ക് ഇത്തരമൊരു കത്ത് എഴുതിയത്. ഇത്തരം സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ വൈരാഗ്യം മാറ്റിവെച്ച് കോൺഗ്രസ് നേതാക്കളുടെ ജീവന് സംരക്ഷണം നൽകാൻ മതിയായ നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടു. യാത്ര തടസ്സപ്പെടുത്തുന്നതിനും കുഴപ്പം സൃഷ്ടിക്കുന്നതിനുമായി ചിലർ കരുതി കൂട്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഹരിയാനയിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ തന്നെ യാത്രയിൽ പങ്കെടുത്തവരെ തടയുന്നൊരു സംഭവമുണ്ടായെന്നും KC ഭാഗത്തുനിന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഡൽഹിയിലെത്തിയതിനു ശേഷം സുരക്ഷാ കാര്യങ്ങളിൽ കാര്യമായ അശ്രദ്ധ സംഭവിച്ചുവെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും തന്നെ സംഭവിക്കാൻ പാടുള്ള കാര്യങ്ങളല്ല എന്നും അദ്ദേഹം ഇതോടൊപ്പം കത്തിൽ കൂട്ടിച്ചേർത്തിരുന്നു. തൊട്ടുപിന്നാലെയാണ് CRPF മറുപടിയും. എന്നാൽ ഇന്ന് ഗുരുതരമായ മറ്റൊരു സുരക്ഷാ വീഴ്ചയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെ വളരെ ഗൗരവമായി തന്നെ കേന്ദ്ര സർക്കാർ നോക്കിക്കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്താ.